ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ 3-ാം ദിവസമാണിന്ന്. ഇന്നത്തെ പരിപാടി തുടങ്ങുന്നത് ഈ കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. എന്താണ് പരിപാടി എന്നല്ലേ? കൂനൂറിൽ നിന്നും ഊട്ടിക്കുള്ള ടോയ് ട്രെയിൻ കയറാൻ പോവുകയാണ്. സമയം രാവിലെ 7 മണി. ഞങ്ങളുടെ ട്രെയിൻ അതാ സ്റ്റേഷനിൽ റെഡിയാണ്. ഇതൊരു കൊച്ചു ട്രെയിനാണ്. ആകെ 4 ബോഗി മാത്രമുള്ള ഒരു മിനി ട്രെയിൻ. അതുകൊണ്ടാണ് ഇതിനെ ടോയ് ട്രെയിൻ എന്ന് വിളിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് ക്ലാസ്സും ഉണ്ട്. അങ്ങോട്ടുള്ള യാത്ര ഞങ്ങൾ ഫസ്റ്റ് ക്ലാസ്സിലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്, തിരിച്ചിങ്ങോട്ട് സെക്കൻഡ് ക്ലാസ്സും. അപ്പോൾ 2 യാത്രാനുഭവം ആവുമല്ലോ. ഇവിടെയാണ് ഞങ്ങളുടെ സീറ്റ് വരുന്നത്. വളരെ ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണിത്. എന്നാൽ അത്യാവശ്യം എല്ലാ ഫെസിലിറ്റീസും ഇവിടെയുണ്ട്. ഒരു ടീ സ്റ്റോളുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ഈ ട്രെയിൻ 9 മണിക്ക് ഊട്ടിയിലെത്തും. 15 മിനിറ്റ് ബ്രേക്ക്, അതിനുശേഷം ഇതേ വണ്ടിയിൽ മടക്കയാത്ര. ആ സമയത്ത് ഭക്ഷണം കഴിക്കാമെന്ന് കരുതി. റെയിൽവേ സ്റ്റേഷനിൽ അധികം ആളൊന്നുമില്ല. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ട്രെയിൻ അത്ര ഫുള്ളൊന്നുമല്ല. ട്രെയിനിൽ കയറുന്നതിന് മുമ്പ് പരിസരമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ഞങ്ങൾ ഒരാഴ്ച മുമ്പാണ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നത്. ഇതുപോലെ തന്നെ ഊട്ടി മേട്ടുപ്പാളയം റൂട്ടിലും ടോയ് ട്രെയിൻ ഓടുന്നുണ്ട്. പക്ഷേ അത് ബുക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. 3 മാസം മുമ്പേ ബുക്കിംഗ് ആവും. നമ്മുടെ ട്രെയിൻ അതാ റെഡിയായി കിടക്കുന്നു. ഫ്രണ്ടിൽ തന്നെ ടീയും നിൽക്കുന്നുണ്ട്. ഒരു ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. ട്രെയിനിൽ തിരക്കില്ലാത്തതുകൊണ്ട്, പ്രത്യേകിച്ചും AC കമ്പാർട്ട്മെൻ്റ് ഒക്കെ കാലിയാണ്. അതുകൊണ്ട് ഏറ്റവും ഫ്രണ്ടിൽ തന്നെ ഇരുന്നോളാനുള്ള പെർമിഷൻ ടി ഞങ്ങൾക്ക് തന്നു. വളരെ സന്തോഷമായിട്ട് യാത്ര തുടങ്ങാം. ഇവിടെ ഇരുന്നാൽ ചുറ്റും കാണാം. ട്രെയിനിൻ്റെ മുൻവശവും സൈഡും എല്ലാം കാണാൻ സാധിക്കും. പക്ഷേ ഗ്ലാസ്സിലൂടെയാണ് കാഴ്ച എന്ന് മാത്രം. ട്രെയിൻ ഓടിത്തുടങ്ങി. കൂനൂർ സ്റ്റേഷൻ വിടുന്നു. ആദ്യമായിട്ട് ട്രെയിനിൽ കയറുന്ന കൊച്ചു കുട്ടികളുടെ മനസ്സോടെയാണ് ഞങ്ങൾ രണ്ടാളും ഇപ്പോൾ ഈ ട്രെയിനിൽ. വല്ലാത്തൊരു എക്സൈറ്റ്മെൻറ്റ്. ടോയ് ട്രെയിനിൽ കയറുമ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ആവോ? ഏതായാലും ട്രെയിൻ പുറപ്പെട്ടു കഴിഞ്ഞു. കൂനൂർ സ്റ്റേഷൻ വിട്ടു. സാധാരണ ട്രെയിനിൻ്റെ വേഗം ഇതിനില്ല. അതുകൊണ്ട് തന്നെ കാഴ്ചകളൊക്കെ മെല്ലെ നമുക്ക് കണ്ടു തന്നെ പോകാം. ഇത് ട്രെയിനിൻ്റെ എൻജിൻ സൈഡ് അല്ല, എൻജിൻ ബാക്കിലാണ്. കണ്ടോ, AC കമ്പാർട്ട്മെൻറ്റ് കാലിയാണ്. സൈഡിലൂടെയും ഫ്രണ്ടിലൂടെയുമുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങളങ്ങനെ ട്രെയിനിൽ മുന്നോട്ട് പോകുന്നു. 1854 ഈ ടോയ് ട്രെയിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. 54 വർഷം കൊണ്ടാണ് ഇത് പൂർത്തിയായത്. അതായത് 1908 ഊട്ടി സ്റ്റേഷനൊക്കെ ഉണ്ടായത്. പടിപടിയായുള്ള ഒരു വളർച്ച. സൈഡിൽ കാണുന്നത് ഞങ്ങൾ സ്റ്റേ ചെയ്ത വെങ്കടേശ്വര ഹോട്ടലാണ്. കണ്ടോ, സ്റ്റേഷൻ്റെ വളരെ അടുത്തായിരുന്നു ഞങ്ങളുടെ താമസം. ഈ ട്രെയിൻ ടിക്കറ്റും നമ്മൾ സാധാരണ ട്രെയിൻ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യുന്നത് പോലെ IRCTC വഴി ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് ക്ലാസ്സിന് ഒരാൾക്ക് 350 രൂപയാണ് റേറ്റ്. സെക്കൻഡ് ക്ലാസ്സിന് 150. ഇനിയൊരവസരം കിട്ടുമ്പോൾ ഊട്ടി മേട്ടുപ്പാളയം ട്രെയിനിലും കൂടി ഒന്ന് കയറണമെന്നുണ്ട്. പക്ഷേ അത് നേരത്തെ ബുക്ക് ചെയ്തിടണം. റേറ്റ് അല്പം കൂടുതലായിരിക്കും. പക്ഷേ ഇതിലും രസകരമായ റൂട്ടാണ് അത് എന്നാണ് കേട്ടിട്ടുള്ളത്. കുറച്ചുകൂടി സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളുണ്ട്. കണ്ടോ നമ്മുടെ ട്രെയിൻ പോകുന്നത്. ഈ ഒറ്റപ്പാളത്തിൽ അങ്ങനെ മെല്ലെ മെല്ലെ ട്രെയിൻ മുന്നോട്ട് പോകുന്നു. ഊട്ടിയിലെ കെട്ടിടങ്ങൾക്കൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതാ സൈഡിൽ നമുക്ക് കാടൊക്കെ കാണുന്നുണ്ട്. വലിയ മലകൾ തുറന്ന് ഇതുപോലുള്ള ടോയ് ട്രെയിനൊക്കെ ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നു. അതും എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. ഇപ്പോഴുള്ള ടെക്നോളജി ഒന്നും അന്നുണ്ടായി കാണില്ലല്ലോ. എന്നിട്ടും ഇതൊക്കെ സാധിച്ചു. അതിൽ നമ്മൾ സായിപ്പന്മാർക്കൊരു ക്രെഡിറ്റ് കൊടുത്തേ പറ്റൂ. അവർ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയതെങ്കിലും അത് നമുക്കും ഉപകാരമായല്ലോ. നമ്മുടെ ടൂറിസത്തിനും അത് ഒരുപാട് മുതൽക്കൂട്ടായി.
കൂനൂർ നിന്നും ഊട്ടിയിലെത്താനായിട്ട് 1.25 മണിക്കൂറാണ് സമയമെടുക്കുക. 7:45 ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തു. 9 മണിക്ക് ഊട്ടിയിലെത്തും. കൂനൂർ കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേഷനെത്തി വെല്ലിംഗ്ടൺ. ഇതും വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. ഇവിടെ നിർത്തുന്നില്ല, നേരെ മുമ്പോട്ട്. ആസ്വാദികരമായ കാഴ്ചകളൊക്കെ കണ്ട് റിലാക്സ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു റൂട്ടാണ്. ഞങ്ങൾ ഈ 4 ദിവസത്തെ യാത്ര പുറപ്പെടുമ്പോൾ ആകെ ചെയ്തിരുന്ന ബുക്കിംഗ് ഈ ട്രെയിൻ യാത്രയാണ്. അതിൻ്റെ ഡേറ്റ് അനുസരിച്ചിട്ടാണ് ബാക്കിയെല്ലാം പ്ലാൻ ചെയ്തത്. ഇത് അടുത്തൊരു സ്റ്റേഷനാണ്, അറവങ്കാട്. ഇവിടെയും സ്റ്റോപ്പില്ല, നേരെ മുമ്പോട്ട് തന്നെ. കഴിഞ്ഞ ദിവസം ഊട്ടിയിൽ നിന്ന് കൂനൂർക്ക് കാറിൽ വന്നപ്പോഴും ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിരുന്നു. പക്ഷേ ആ കാഴ്ചയും ഈ കാഴ്ചയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് ഈ കാഴ്ചകളൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളിലേക്ക് എത്രത്തോളം എത്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. മാക്സിമം ശ്രമിക്കാം. തിരിച്ചു വരുമ്പോൾ വീഡിയോ എടുക്കുന്നുണ്ടാവില്ല, കാരണം അത് സെക്കൻഡ് ക്ലാസ് യാത്രയാണ്. അത്യാവശ്യം നല്ല തിരക്ക് അവിടെയുണ്ട്. ഇപ്പോൾ ഊട്ടിക്ക് പോകുന്ന ആ യാത്രക്കാരൊക്കെ തിരിച്ചിങ്ങോട്ടും ഇതേ ട്രെയിനിലുണ്ടാവുമല്ലോ. തിരിച്ച് കൂനൂർ 10:30 എത്തും. അതിനുശേഷം വേണം കൂനൂരിന് ചുറ്റുമുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ. ആ കാഴ്ചകളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ട്രെയിനിൽ ഇങ്ങനെ പോകുമ്പോൾ സൈഡിലേക്ക് നോക്കിയിരുന്നാൽ ചിലപ്പോൾ ചില മൃഗങ്ങളെയൊക്കെ കാണാൻ സാധ്യതയുണ്ട്. ഞങ്ങൾക്കും മാനിനെയും കാട്ടുപോത്തിനെയൊക്കെ കാണാൻ സാധിച്ചു. പക്ഷേ വീഡിയോ എടുത്ത് വരുമ്പോഴേക്കും ട്രെയിൻ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചില്ലെന്ന് മാത്രം. ഇതാണ് ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിലെ സീറ്റ്. അത്യാവശ്യം കട്ടിയുള്ള നല്ല സ്പോഞ്ചി കുഷനുള്ള സീറ്റാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. സെക്കൻഡ് ക്ലാസ്സിലെ സീറ്റൊക്കെ കുറച്ച് കൺജസ്റ്റഡ് ആണ്. ഒരു സീറ്റിൽ 2 ആൾക്ക് കഷ്ടിയിരിക്കാം, അത്രയേ ഉള്ളൂ. ധാരാളം യൂക്കാലിപ്റ്റസ് മരങ്ങളൊക്കെ സൈഡിൽ കാണുന്നുണ്ട്. വളരെ മനോഹരമായ കാഴ്ച തന്നെ. ഗ്ലാസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്കിത് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും എന്നെനിക്കറിയില്ല. താഴെ നമുക്ക് ജനവാസമുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. മഞ്ഞുകാലമാണെങ്കിൽ കാഴ്ചകൾക്ക് കുറെ കൂടി ഭംഗി ഉണ്ടാവുമെന്ന് തോന്നുന്നു. നമ്മുടെ ട്രെയിനും ഈ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴെ റോഡ് കാണുന്നുണ്ടല്ലോ അല്ലേ? ഞങ്ങൾ ഇന്നലെ കൂനൂർക്ക് വന്ന വഴിയാണത്. അതാ നമ്മുടെ ട്രെയിൻ ഒരു കൊച്ചു തുരങ്കത്തിലൂടെ കടന്നു പോവുകയാണ്. ഇത് തുരങ്കമെന്ന് പറയാനില്ല, മുകളിലൂടെ റോഡ് പോകുന്നുണ്ട്. ടിടിയും ഗാർഡും ഞങ്ങളുടെ തൊട്ട് മുമ്പിലാണ് ഇരിക്കുന്നത്. മനോഹരമായ എന്തെങ്കിലും കാഴ്ചകൾ വരുമ്പോൾ അവർ ഞങ്ങളെ വിളിച്ച് കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കാട്ടുപോത്തിനെയൊക്കെ കണ്ടത്. പക്ഷേ ക്യാമറ റെഡിയായി വന്നപ്പോഴേക്കും ട്രെയിൻ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. അടുത്ത ഒരു സ്റ്റേഷൻ വരുന്നുണ്ട്. കെട്ടി എന്ന സ്റ്റേഷനാണിത്. ഇതും വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. കണ്ടാൽ ഒരു കൊച്ചു വീട്, അത്രയേ ഉള്ളൂ. ഇപ്പോൾ സമയം 8:22. സ്റ്റേഷനിലെ ക്ലോക്ക് കാണിക്കുന്നുണ്ട്. ഈ കെട്ടി സ്റ്റേഷനിൽ ട്രെയിൻ ഒന്ന് നിർത്തുന്നുണ്ട്. കെട്ടി എന്ന സ്ഥലത്ത് കെട്ടി ലേക്കൊക്കെ കാണാനുണ്ട്. അതൊക്കെ ഞങ്ങളുടെ പ്ലാനിലുണ്ടായിരുന്നു. പക്ഷേ സമയക്കുറവുകൊണ്ട് കട്ട് ചെയ്യേണ്ടി വന്നു. ട്രെയിൻ ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുകയാണ്. എല്ലാവരും ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങി, ഞങ്ങൾ ഉൾപ്പെടെ. എല്ലാവരും ഇറങ്ങി നിന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്നുണ്ട്. ഒന്ന് റിലാക്സ് ചെയ്യാൻ കിട്ടിയൊരവസരം. നല്ല സുന്ദരമായ കാലാവസ്ഥയുമാണ്. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, വെയിലൊട്ടുമില്ല. നിർത്തിയ സ്ഥിതിക്ക് കെട്ടി സ്റ്റേഷനും അതിൻ്റെ പരിസരവും ഒക്കെ ഒന്ന് കാണാം. ട്രെയിൻ സ്റ്റേഷൻ വിട്ടു, വീണ്ടും മുന്നോട്ട്. സൈഡിലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളും.
മനോഹരമായ പുൽത്തകടികളും കുറ്റിക്കാടുകളുമൊക്കെ കാണാം. നല്ല രസമുള്ള സ്ഥലം. ഈ ഒരു കാഴ്ച നമ്മൾ റോഡിലൂടെ പോയാൽ കാണാൻ സാധിക്കില്ല. ഞങ്ങളുടെ ഊട്ടി യാത്രയുടെ 8ാമത്തെ വീഡിയോ ആണിത്. 4 ദിവസത്തെ യാത്രയായതുകൊണ്ട് പല ഭാഗമായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇതിന് മുമ്പത്തെ ഭാഗങ്ങൾ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും അതുകൂടി കണ്ടിട്ട് ഒന്ന് ഫീഡ്ബാക്ക് പറയുമല്ലോ. യാത്രകൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു പ്രത്യേക ഉണർവും ഉന്മേഷവും ഒക്കെ തരും. ഒരു റിജുവിനേഷൻ എന്ന് പറയാം. യാത്രകൾ പോകാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും അതിന് സമയം കണ്ടെത്തി തന്നെ പോകണം. ഇല്ലെങ്കിൽ പിന്നീട് നമുക്കതൊരു പശ്ചാത്താപമാവും. ഓരോ യാത്രയിലും നമുക്കൊരുപാട് അറിവ് കിട്ടുന്നുണ്ട്. വെറുതെ കാഴ്ചകൾ കാണൽ മാത്രമല്ല യാത്ര. യാത്രയിൽ നമ്മൾ പല വിധത്തിലുള്ള ആളുകളെ പരിചയപ്പെടും. പല സ്ഥലങ്ങളിലെയും കൾച്ചർ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ചും ഇന്ത്യയുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ എത്ര നമ്മൾ പഠിച്ചാലും തീരാത്ത ഒന്നാണല്ലോ. വൈവിധ്യങ്ങളുടെ നാടല്ലേ നമ്മുടേത്. അതുകൊണ്ട് പറ്റുമ്പോഴൊക്കെ യാത്രകൾ ചെയ്യൂ. നമ്മുടെ ട്രെയിൻ അതാ ഊട്ടിക്ക് മുമ്പുള്ള ലാസ്റ്റ് സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് ലൗഡേൽ സ്റ്റേഷനാണ്. ലൗഡേൽ എന്ന് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പഴയ ഒരുപാട് മലയാള സിനിമകളിൽ ഈ ലൗഡേലിലെ ബോർഡിംഗ് സ്കൂൾസൊക്കെ കാണിക്കാറുണ്ടല്ലോ, അതാണ്. ഇനി ഊട്ടിയിലെത്താൻ അധിക സമയമില്ല. ലൗഡേൽ വിട്ടു. നമ്മളാകെ 20 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടുള്ളൂ. കൂനൂർ ടു ഊട്ടി ഡിസ്റ്റൻസ് അത്രയുമേ ഉള്ളൂ. പക്ഷേ ഏതാണ്ട് 1.25 മണിക്കൂർ സമയമാണ് ഈ ടോയ് ട്രെയിനിൽ. കാറിലാണെങ്കിൽ 3/4 മണിക്കൂർ മാക്സിമം മതി. പക്ഷേ ഈ യാത്ര ഒരു സ്പെഷ്യൽ തന്നെയാണ്. അടുത്ത തവണ ഊട്ടിയിൽ വരുമ്പോൾ ഈ ടോയ് ട്രെയിൻ കൂടി ബുക്ക് ചെയ്തിട്ട് വന്നോളൂ. നമ്മുടെ ട്രെയിൻ അതാ ഒരു തുരങ്കത്തിലൂടെ കടന്നു പോവുകയാണ്. എത്ര വലിപ്പമുണ്ടെന്നറിയില്ല, നോക്കാം. തുരങ്കത്തിലേക്ക് കയറുമ്പോൾ കംപ്ലീറ്റ് ഇരുട്ടാവേണ്ടതാണ്. പക്ഷേ ട്രെയിനിൽ അപ്പോഴേക്കും ലൈറ്റ് എല്ലാം ഓൺ ചെയ്തിരുന്നു. അതുകൊണ്ട് ഇരുട്ട് ഫീൽ ചെയ്തില്ല. അത്യാവശ്യം വലിപ്പമുള്ള ഒരു തുരങ്കമാണിത്. ഇപ്പോഴതാ ട്രെയിൻ തുരങ്കത്തിന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളതാ ഊട്ടി സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പോയിന്റ്. സമയം 8:55. 5 മിനിറ്റ് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ ഒന്ന് കറങ്ങി കാണാനുള്ള സമയമുണ്ട്. അവിടെ തന്നെ റെയിൽവേ ക്യാൻറ്റീനുമുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വീണ്ടും ട്രെയിനിൽ കയറാം. തിരിച്ചു പോകുന്നത് 2nd ക്ലാസ്സിലാണ്. അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടാവില്ല. ഏതായാലും ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. 2nd ക്ലാസ്സിലെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സാധാരണ ഒരു ബസ്സിലൊക്കെ ഇരിക്കുന്ന അവസ്ഥ തന്നെയാണ്. ഇവിടെ നിന്ന് പുറത്തേക്ക് കാഴ്ചകൾ കാണാനുള്ള സൗകര്യം വളരെ കുറവായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെയാവും മിക്കവരും സ്വന്തം മൊബൈലിലൊക്കെ തന്നെയാണ് ഈ ട്രെയിനിനകത്തും. ഇനി കൂനൂരിലേക്ക് മടക്കയാത്ര. അവിടുത്തെ വിശേഷങ്ങൾ അടുത്ത ഭാഗത്തിൽ കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.